ഫ്രണ്ട്സ്, നമ്മളിന്ന് ഫ്രൂട്ട് സാലഡാണ് വാങ്ങിയത്. മെലോസിൻ്റെ ഫ്രൂട്ട് സാലഡാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ ഇതുപോലത്തെ പല ഫ്ലേവേഴ്സിലുള്ള ഫ്രൂട്ട് സാലഡ് നമുക്കിപ്പോൾ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഈ ഒരു ഫ്രൂട്ട് സാലഡിന് 5 രൂപയാണ് കേട്ടോ വില വരുന്നത്. അപ്പോൾ ഈ ഒരു ഫ്രൂട്ട് സാലഡ് കണ്ടിട്ടുള്ളവർ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്തൊന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ നമ്മൾ 2 പാക്കറ്റാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ നമ്മളൊരു ബൗളൊക്കെ സെറ്റ് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഫ്രൂട്ട് സാലഡ് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു ഫ്രൂട്ട് സാലഡ് കണ്ടിട്ടുള്ളവരും കഴിച്ചിട്ടുള്ളവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്